ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചായക്കട സ്പെഷ്യൽ ഉണ്ടംപൊരിയാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയിട്ട് എടുക്കാം. പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ടംപൊരി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായി ആദ്യം തന്നെ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഞാൻ 1 കപ്പ് അളവിൽ വെള്ളം അല്ലെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. നമ്മളെടുത്ത ശർക്കരയിൽ പൊടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ അരിച്ചെടുത്ത് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് മൈസൂർ പഴമാണ്. ഇതിന് പാളയംകോടൻ പഴം എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 4 പഴം എടുത്തിട്ടുണ്ട്. ചെറിയ പഴമായതുകൊണ്ടാണ് ഞാൻ 4 എടുത്തിട്ടുള്ളത്. സാധാ വലിപ്പമുള്ള പഴമാണെങ്കിൽ ഒരു 3 വരെ എടുത്താൽ മതി. ഇനി നമുക്കിത് തൊലി കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ മെൽട്ടാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി അത് ഒരു 3/4 കപ്പോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു 1/2 കപ്പോളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് പേസ്റ്റ് ആക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ശർക്കര അളന്നെടുത്ത അതേ കപ്പിൽ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ 2 നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അപ്പക്കാരം കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുള്ള പഴത്തിൻ്റെയും ശർക്കരയുടെയും മിക്സ് ഇതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ബാക്കി വന്നിട്ടുള്ള നമ്മൾ നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഇതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇപ്പോഴും മാവ് കട്ടിയായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തൊന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ 1/2 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം തന്നെ മുഴുവനായിട്ട് ചേർത്ത് മിക്സ് ആക്കരുത്. മാവിൻ്റെ പാകം നോക്കിയിട്ട് കുറച്ച് കുറച്ചേ ഒഴിച്ചിട്ട് വേണം ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ 1/2 കപ്പ് വെള്ളം മുഴുവനായിട്ട് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന ഗോതമ്പ് പൊടിയുടെയും പഴത്തിൻ്റെയും വലിപ്പം അനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഒരുപാടങ്ങ് കട്ടിയാവരുത്, എന്നാൽ ലൂസായി പോവുകയും ചെയ്യരുത്. ഈ ഒരു പാകത്തിലാണ് കിട്ടേണ്ടത്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു 2 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ 2 മണിക്കൂറായിട്ടുണ്ട് ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു ബൗളിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 കയ്യിലൊന്ന് വെള്ളമാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് എത്രത്തോളം വലിപ്പമുള്ള ഉരുള വേണോ അതിനനുസരിച്ചുള്ള ഉരുള എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഷേപ്പ് ആക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ ഒരുപാട് കൂട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്യരുത്. ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. തീ കൂട്ടി വെച്ച് ഫ്രൈ ചെയ്താൽ പുറംഭാഗം മാത്രം ഫ്രൈ ആയിട്ട് ഉള്ളൊട്ടും വേവാതെ കിട്ടും. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഒരു 5 സെക്കൻഡോളം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മളെ ഉണ്ടംപൊരി ഒട്ടും എണ്ണ കുടിക്കാതെ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അടുത്തത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മളൊന്ന് തീ കുറച്ച് വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ നേരത്തെ തീ കൂട്ടി വെച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം അടുത്തത് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചായക്കട സ്പെഷ്യൽ ഉണ്ടംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പിയാണിത്. നമുക്ക് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റാണ് നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.